ഷൗമി എന്ന കമ്പനിയുടെ സബ് ബ്രാൻഡായ പോക്കോയുടെ പോക്കോ F3 GT എന്ന പവർഫുൾ ഗെയിമിംഗ് സ്മാർട്ട് ഫോൺ ഇപ്പോൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സ്മാർട്ട് ഫോണിന് വേണ്ടി ഇത് വരുമെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഫോൺ തന്നെയായിരുന്നു. സാധാരണ പോക്കോ എന്ന കമ്പനി എപ്പോഴും തന്നെ ഒരു നല്ലൊരു പ്രൈസ് റേഞ്ചിൽ ഒരു മികച്ച സ്പെസിഫിക്കേഷൻ വെച്ചുകൊണ്ടാണ് ഇറക്കുന്നത്. എന്നാൽ ഈ ഒരു സ്മാർട്ട് ഫോൺ അങ്ങനെ തന്നെയാണ്, വളരെ നല്ലൊരു ഫ്യൂച്ചേഴ്സാണ്, വ്യത്യസ്തമായിട്ടുള്ള കുറേ ഫ്യൂച്ചേഴ്സൊക്കെ ഇതിൽ വരുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അപ്പോൾ ഒട്ടും സമയം വേസ്റ്റ് ചെയ്യാതെ ലെറ്റ്സ് സ്റ്റാർട്ട് ദ വീഡിയോ. ആദ്യം ഇതിൻ്റെ ഡിസ്പ്ലേയുടെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ 6.67 ഇഞ്ചിൻ്റെ ഫുൾ HD+ AMOLED ഡിസ്പ്ലേ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ HDR10+ സപ്പോർട്ടും കൂടി കൊടുത്തിട്ടുണ്ട്. 1B കളേഴ്സ് എന്നൊരു ഫ്യൂച്ചേഴ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. 1300 nits ആണ് ഇതിൻ്റെ ടോപ്പ് ബ്രൈറ്റ്നെസ് ലെവൽ വരുന്നത്. അപ്പോൾ ഡിസ്പ്ലേയുടെ ഭാഗം നല്ലൊരു ഫ്യൂച്ചറബിൾ ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ്. അതുപോലെ തന്നെ 120Hz റിഫ്രഷ് റേറ്റും 480Hz ടച്ച് സാമ്പിളിംഗ് റേറ്റും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഗൊറില്ല ഗ്ലാസ് 5 പ്രൊട്ടക്ഷനാണ് ഫോൺ ഫുള്ളും കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ IP53 വാട്ടർ റെസിസ്റ്റൻറ്റ് കോട്ടിങ്ങും ഇതിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ ഡിസ്പ്ലേയുടെ സൈഡ് നോക്കുകയാണെങ്കിൽ ഒരു മികച്ച ഒരു ഡിസ്പ്ലേ തന്നെയാണ്. പോക്കോയുടെ ഭാഗത്ത് നിന്നുമുള്ള വൺ ഓഫ് ദി ബെസ്റ്റ് ഡിസ്പ്ലേ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. അപ്പോൾ ഡിസ്പ്ലേയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ യാതൊരുവിധ ഇഷ്യൂസും ഇല്ലാതെ നല്ലൊരു പവർഫുൾ അല്ലെങ്കിൽ ഒരു ഗെയിമിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഡിസ്പ്ലേ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. അതുപോലെ തന്നെ ഇത് ഗെയിമിങ്ങിന് വേണ്ടി ഇറക്കിയ ഫോൺ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ടുള്ള ഒരു പവർഫുൾ ഡിസ്പ്ലേ തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പെർഫോമൻസിൻ്റെ സൈഡിലേക്ക് വന്നാൽ മീഡിയ ടെക്കിൻ്റെ ഡിമെൻസിറ്റി 1200 എന്നൊരു ചിപ്സെറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒക്ടാകോർ ചിപ്സെറ്റാണ്. മാലി G7D7MC9 ആണ് ഇതിൻ്റെ GPU വരുന്നത്. ആൻഡ്രോയിഡ് 11 അധിഷ്ഠിതമായി ഷൗമി പോക്കോയ്ക്ക് വേണ്ടി ഇപ്പോൾ പുറത്തിറക്കിയ MIUI 12.5 ഇത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ യൂസർ ഇൻ്റർഫേസിൻ്റെ ഭാഗത്ത് ചെറിയ ചെറിയ ചേഞ്ചുകളൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പോൾ പെർഫോമൻസിൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ വൺ ഓഫ് ദി ബെസ്റ്റ് പ്രോസസ്സർ തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം 1+ Nord 2 5G എന്നൊരു സ്മാർട്ട് ഫോണിലും ഇതേ ഒരു പ്രോസസ്സർ തന്നെയായിരുന്നു. അതുപോലെ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഗെയിമിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു മികച്ച ഒരു പ്രോസസ്സർ തന്നെയാണ്. അതുപോലെ തന്നെ ഗെയിമിംഗ് കളിച്ചത് ഹീറ്റ് ആവുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ലിക്വിഡ് കൂളിംഗ് സിസ്റ്റമും കൂടി ഇതിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെർഫോമൻസിൻ്റെ സൈഡിൽ വൺ ഓഫ് ദി ബെസ്റ്റ് അല്ലെങ്കിൽ ഒരു മികച്ച പവർഫുൾ പ്രോസസ്സർ തന്നെയാണ്. ഇതിൻ്റെ ക്യാമറയുടെ സൈഡിലേക്ക് വന്നാൽ 64 MP ഒരു ട്രിപ്പിൾ റിയർ ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. 64 MP F1.7 വരുന്നൊരു വൈഡ് ആംഗിളും 8 MP ഒരു അൾട്രാ വൈഡും 2 MP ഒരു മാക്രോ ലെൻസുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് 4K 30 FPS വരെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി സെൽഫി ക്യാമറയിലേക്ക് വന്നാൽ 16 MP ഒരു സിംഗിൾ ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് 1080p 30 FPS വരെ വീഡിയോ ഷൂട്ട് ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ ക്യാമറയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു മികച്ച ഒരു ക്യാമറ സെറ്റപ്പ് തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 64 MP ക്യാമറ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഗെയിമിങ്ങിന് വേണ്ടിയിട്ടുള്ള ഇറക്കിയ ഫോണാണ്. എന്തിരുന്നാലും ക്യാമറയും നല്ലൊരു സെറ്റപ്പോടെ തന്നെ ഇവർ ഇറക്കിയിട്ടുണ്ട്. അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. ഇനി ഇതിൻ്റെ ബാറ്ററിയുടെ സൈഡിലേക്ക് വന്നാൽ 5065 mAh ഒരു ബാറ്ററിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് 67W ഒരു ഫാസ്റ്റ് ചാർജിങ്ങും ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുവരെ കണ്ടതിൽ, അതായത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ട് നമ്മൾ കണ്ടത് 65W ഒരു ഫാസ്റ്റ് ചാർജിങ്ങാണ് ഏറ്റവും ടോപ്പിൽ നിന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ 67W ഒരു ഫാസ്റ്റ് ചാർജുമായിട്ട് ഇത് ഈ ഒരു ഫോൺ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നല്ലൊരു ഫാസ്റ്റ് ചാർജിങ്ങാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇത് ചാർജ് ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നല്ലൊരു ബാറ്ററി ബാക്കപ്പും ഇതിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു സ്പീഡ് ടൈപ്പ് സി പോർട്ടാണ് ചാർജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിത് Wi-Fi 6 സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിൻറ് സെൻസർ അവൈലബിൾ ആണ്. ഓൾവേസ് ഓൺ ഡിസ്പ്ലേ എന്നൊരു ഫീച്ചറും ഈ ഒരു ഫോണിന് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 3 storage variants ലഭിക്കുന്നത്. LPDDR4X റാമാണ്. അതുപോലെ തന്നെ UFS 3.1 സ്റ്റോറേജ് ടൈപ്പ്. 6GB 128GB എന്നൊരു ബേസ് വേരിയൻറ്റും 8GB 128GB എന്നൊരു വേരിയൻറ്റും 8GB 256GB എന്നൊരു ടോപ്പ് വേരിയൻറ്റുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് നമുക്ക് 2 color variants ലഭിക്കുന്നത്. പ്രെഡേറ്റർ ബ്ലാക്ക് എന്നും ഗൺമെറ്റൽ സിൽവർ എന്ന 2 color variants ഈ ഫോൺ വരുന്നത്. അപ്പോൾ എടുത്തു പറയേണ്ട പല ഫീച്ചേഴ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ചാർജിങ് പോർട്ടൊക്കെ ടൈപ്പ് സി പോർട്ടൊക്കെ ഒരു ക്യാപ്സൂൾ മോഡലിൽ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഗെയിംസ് ഒക്കെ കളിക്കുമ്പോൾ ബുദ്ധിമുട്ടാവാത്ത തരത്തിലാണ് ഇതിൻ്റെ പിന്നൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിത് മാഗ്നറ്റിക്
മാഗ്നറ്റിക് ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ഗെയിം കളിക്കുമ്പോൾ നമുക്ക് ഗ്രിപ്പോട് കൂടി കളിക്കാൻ വേണ്ടിയിട്ട് ഫോണിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് രണ്ട് മാഗ്നറ്റിക് ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഒക്കെ ഈ ഒരു ഫോണിൽ അവൈലബിൾ ആണ്. മൊത്തത്തിലൊരു ഒരു വ്യത്യസ്തമായിട്ടുള്ള എല്ലാ ഡിസൈനും വ്യത്യസ്തമായിട്ടാണ്. അതുപോലെ തന്നെ ഫ്ലാഷ് ലൈറ്റൊക്കെ ഒരു എനർജി, അതായത് മിന്നൽ പോലെയുള്ള ഒരു ഷേപ്പിനകത്താണ് ഇതിൻ്റെ ഫ്ലാഷ് ലൈറ്റൊക്കെ കത്തുന്നത്. ഏതായാലും നമുക്കിതിൻ്റെ ഓവറോൾ നോക്കുമ്പോൾ വൺ ഓഫ് ദി ബെസ്റ്റ് ഫോൺ തന്നെ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം പോക്കോയുടെ ഭാഗത്ത് നിന്നും. ഇനി ഇതിൻ്റെ പ്രൈസ് റേഞ്ചിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇത് ആദ്യം, അതായത് ആദ്യത്തെ ആഴ്ച നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 6GB 128GB എന്ന വേരിയൻറ്റിൻ്റെ വില വരുന്നത് 25,999 രൂപയും 8GB 128GB എന്ന വേരിയൻറ്റിൻ്റെ വില വരുന്നത് 27,999 രൂപയും 8GB 256GB എന്ന വേരിയൻറ്റിൻ്റെ വില വരുന്നത് 29,999 രൂപയുമാണ്. എന്നാൽ അടുത്ത ആഴ്ച കഴിഞ്ഞാൽ 500 രൂപ കൂടുകയും വീണ്ടും ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും 500 രൂപ വർദ്ധിക്കും എന്നാണ് ഇപ്പോൾ പോക്കോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം വൺ പ്ലസ് നോട്ട് 2 5G എന്നൊരു സ്മാർട്ട് ഫോണും ഇതേ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഏതായാലും ഇതിൽ രണ്ട് ഏത് ചൂസ് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേഴ്സണൽ പ്രിഫറൻസ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിന്ന് രേഖപ്പെടുത്തുക. ഇനി ഇതുപോലുള്ള നല്ല നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.